ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രൗണി റെസിപ്പി ആയിട്ടാണ്. ബ്രൗണി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബ്രൗണീസ് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ ചെയ്താലും കുഴപ്പമില്ല. നമ്മളിവിടെ ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ അത്രയും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ട ഫ്ലോർ മിക്സ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 1 നുള്ള് ഉപ്പ്, ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ട ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഡാർക്ക് ചോക്ലേറ്റ് ചെറിയ പീസസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. വെള്ളം തിളച്ച് വരുമ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം ചോക്ലേറ്റ് മെൽറ്റാക്കി എടുക്കാൻ. അപ്പോൾ നമ്മുടെ ഗനാഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് ഫ്ലോർ മിക്സ് ആഡ് ചെയ്യാം. 2 or 3 ബാച്ചൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ബീറ്ററിൽ തന്നെ ലോ സ്പീഡിൽ വെച്ചാണ് ഇത് ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം. ലോ സ്പീഡിൽ ഇട്ടിട്ട് ചെയ്ത് കൊടുത്താൽ മതി, ഓവർ ബീറ്റ് ചെയ്യരുത്. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ചോക്ലേറ്റ് ഗനാഷ് കൂടെ ചേർക്കണം. അതിൻ്റെ വീഡിയോ നമ്മുടെ അടുത്തുനിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ 8 ഇഞ്ചിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു കേക്ക് ടിന്നിലാണ് ഇത് ബേക്കാക്കി എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്ക്വയർ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഓയിലും മൈദയും ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ബട്ടർ പേപ്പർ കയ്യിലില്ലാത്ത ടൈമിലൊക്കെ നമുക്ക് ഈ മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം ഇതെല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതി. ഇനി കുറച്ച് മൈദ കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ബ്രൗണീൻ്റെ ബാറ്റർ എന്ന് പറയുമ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 5 to 10 മിനിറ്റ് വരെ പ്രീഹീറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് നമ്മുടെ കേക്ക് ടിന്നെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 30 to 45 മിനിറ്റ് വരെ ബേക്കാക്കി എടുക്കാം. ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് കുത്തി നോക്കാം. ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അത് വാങ്ങിയിട്ട് കേക്ക് ടിന്നിൽ നിന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ബ്രൗണി ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചോക്ലേറ്റും ബട്ടറും എടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതൊന്നുകൂടെ ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 1 or 2 ടീസ്പൂൺ പാൽ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഗനാഷ് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നമ്മൾ 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഒരുപാട് നേരം ഒന്നും വെക്കരുത്. ഇപ്പോൾ ഇതാ നമ്മുടെ ബ്രൗണി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ബ്രൗണീസ് പൊതുവേ സ്ക്വയർ ഷേപ്പിലാണല്ലോ കാണുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ 4 സൈഡ്സ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നേ ഉള്ളൂ. ഈ പീസസ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ 9 പീസസ് ആയിട്ട് ഇതിനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചോക്ലേറ്റ് ചെറിയ പീസസ് ആക്കി കട്ടാക്കിയ ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ പാൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് മെൽറ്റാക്കി എടുക്കുന്നത്. ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഇനി ഇതൊന്ന് ചെറിയ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നമുക്ക് ഓരോ പീസിലായിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓരോ പീസിലും ഇതേപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബ്രൗണീസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രൗണി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ.